ഷവർമ പോസ്റ്റ് പോലെ ആദ്യം തോന്നുമെങ്കിലും ഇത് ഷവർമയല്ല നമ്മുടെ ഹീറോ ഇതാ വരുന്നു. ഇതാണ് നമ്മുടെ ഹീറോ. ബ്രോസ്റ്റഡ് കഴിക്കാനായിട്ടാണ് ഞാൻ ഈ ഷോപ്പിൽ പോയത്. നല്ല ബ്രോസ്റ്റഡ് ആയിരുന്നു, നല്ല ഫ്രൈസും സോഫ്റ്റ് ബണ്ണൊക്കെയാണ് അതിനൊപ്പം സെർവ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഡീസൻറ്റ് സാധനം എന്ന് പറയാം. പിന്നെ ഞാൻ ട്രൈ ചെയ്തതായി ഒരു അൽഫാം, ഓറഞ്ച് അൽഫാം എന്താ പറയുക, നല്ല ടെൻഡറായ അൽഫാം, നല്ല മച്ചനീസൊക്കെ കൂട്ടി അതും പഠിച്ചു. പിന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന സാലഡ് ഒരു കോൾസ്ലോ പോലെയാണ്, അതും ഭയങ്കര ഇഷ്ടമായി. ഇത് വേറെ എവിടെയല്ല, യൂസഫ് അലിയുടെ സ്വന്തം ലുലുവിൻ്റെ ഓപ്പോസിറ്റുള്ള പ്ലേറ്റഡിലാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെയും എൻ്റെയും യൂസഫ് അലിയുടെയൊക്കെ സ്വന്തം ലുലുവിൽ പോകുമ്പോൾ ഇവിടെ അങ്ങ് കയറി കഴിച്ചോ. ദിസ് ഈസ് യുവർ ഇമാൻ ഈറ്റ്സ്.